നമ്മളെ ഏതൊരു ആകാംക്ഷയുടെ കാത്തിരുന്ന RC കാർ റേസ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും എന്നെ മാത്രമേ നോക്കാവൂ, വേറെ ആരും നോക്കാൻ പാടില്ല. ടോർക്സോന്റെ വണ്ടികൾ വാരി കൂട്ടിയിട്ടിരിക്കുന്നതാണ്. വെൽക്കം ടു RCRX. അങ്ങനെ നമ്മൾ എറണാകുളത്തുള്ള ഒരു കോളേജിൽ KMAE എന്ന് പറയുന്നൊരു കോളേജിൽ RC ഷോയ്ക്ക് പോവാണ്. ഡിഫൻഡ് ക്രൗളിങ്ങിന് പറ്റിയിട്ടുള്ള കുറച്ച് കാർസ് ഉണ്ട്, കുറച്ച് ട്രക്കുകളുണ്ട്, അതിൽ തന്നെ റിജിഡ് ട്രാക്സിൻ്റെ റിജിഡ്, പിന്നെ അതുപോലെ നൈട്രോ RC ഉണ്ട്, ആർമയുടെ ഏറ്റവും കിടിലും നൊട്ടോറിയസ് ഉണ്ട്, അങ്ങനെ നൈസ് കുറേ വണ്ടികളുണ്ട്. ഓൾമോസ്റ്റ് ഇറക്കി ഗൈസ്, ഞാനും ഇറക്കി. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടാ, മറ്റേത് കിട്ടൂല, വണ്ടി ഓടി തുടങ്ങിയ പിന്നെ കിട്ടൂല. ഇതും തരൂല, ഇതൊക്കെ മാസ്റ്റർ പീസ് സാധനങ്ങളാണ്. പോയ നമ്മൾ കുറേ വണ്ടികൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്പേസ് കുറവാണ്, എല്ലാവരും എന്നെ മാത്രമേ നോക്കാവൂ, വേറെ ആരും നോക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ RC എക്സ്പോ. അത്യാവശ്യം പിള്ളേർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നൈസ് ആംബിയൻസ് ആണ്. ഗായ്സ് ഇവിടെ ഒരു ATV പയ്യന്മാർ ചെയ്തതാണെന്ന് തോന്നുന്നു. ഓക്കെ, എൻ്റെ മോനെ ATVയുടെ ഒരു ചെറിയ റേസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ലൈസൻസ് ഉള്ളവർക്കാണെങ്കിൽ പണ്ട് ആർക്ക് വേണമെങ്കിലും ഓടിക്കാമായിരുന്നു. നമ്മൾ വണ്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി ഒന്ന് ഓടിച്ച് എല്ലാ വണ്ടികളും ഒന്ന് ജസ്റ്റ് ഒന്ന് വാമപ്പാക്കി ഒന്ന് നോക്കണം കേട്ടോ. കാര്യം ഈ വണ്ടികളൊക്കെ പെട്ടെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഓടാതിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടിയെടുത്ത് ഓടിക്കുമ്പോൾ മുന്നേ ഒന്ന് വാമപ്പ് ചെയ്യുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഇതാണ് ഒരു 2 സ്ട്രോക്ക് പെട്രോൾ RC കേട്ടോ. ഇത് 2 സ്ട്രോക്കാണ്, നമ്മുടെ പഴയ യമഹ 2 സ്ട്രോക്ക് ബൈക്കുകളൊക്കെ പോലെ ഓയിൽ മിക്സ് ചെയ്താണ് ഈ വണ്ടി ഓടിക്കുന്നത്. 1 ലിറ്റർ ഓയിൽ 30 മില്ലി വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്ത് ഓടിക്കുന്നത്. ഇതൊരു 4x4 വണ്ടിയാണ്, അടിപൊളി, നല്ല രസമാണ്, സൗണ്ടൊക്കെ നല്ല രസമാണ് കേൾക്കാൻ. 2 സ്ട്രോക്ക് പെട്രോൾ RC ആണ് കേട്ടോ. വിദ്യാർത്ഥികൾക്ക് നമ്മളെ ഏതൊരു ആകാംക്ഷയുടെ കാത്തിരുന്ന RC കാർ റേസ് ഷോ ആരംഭിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ നമ്മളെ ഒരു കാത്തിരുന്ന RC കാർ ഷോ ആരംഭിച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചു. എല്ലാ വണ്ടികളുടെയും ബാറ്ററീസൊക്കെ ഒരുവിധം തീർന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും. ഇതിൻ്റെ അകത്ത് ഞാൻ അധികം കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് വീഡിയോസ് മാത്രമേ ഉള്ളൂ. ആക്ച്വലി വണ്ടി ഓടിക്കുന്നതിൻ്റെ ത്രില്ലിൽ ഇത്രയും വീഡിയോസ് തന്നെ കിട്ടിയത് എന്തോ വലിയൊരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി 2 പ്രോഗ്രാം കൊല്ലത്ത് ചെയ്തപ്പോഴും നമുക്ക് അതിൻ്റെ അകത്ത് വീഡിയോസോ കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയില്ല. അപ്പോൾ ഓക്കെ, ബൈ.